ഹായ് ഗൈസ്, വെൽക്കം ടു നിയാ ബിറ്റാസ്. അപ്പൊ ഇന്ന് നിയാ ബിറ്റാസ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, ഏകദേശം ഒരു 40 days ആയിട്ടുണ്ടാവും നമ്മൾ ആർടിഎം ഇല്ലാതെ ബീറ്റാഫിഷിന്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പൊ അതിന്റെ രണ്ടു മൂന്ന് പാർട്ട് നമ്മൾ ഇട്ടു. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫിഷൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ അതിനകത്തേക്ക് ഒരു കഴിഞ്ഞ വീക്കിൽ നോക്കുമ്പോൾ അതിനകത്ത് നമ്മളെ തവള മുട്ടിട്ട് എല്ലാ കുഞ്ഞുങ്ങളും ഒരു ഇതൊക്കെ ഒരു 50% തന്നെ പറയാം, അതിൽ കൂടുതൽ. പിന്നെ ഈ തവള മുട്ട കഴിച്ചിട്ട് പിന്നെ ഞാൻ കണ്ടായിരുന്നു തവള അതിന് മുകളിൽ, അത് ഞാൻ അവരെ എടുത്ത് മാറ്റി. പക്ഷെ അതിന് അടിയിൽ കുറച്ച് ഞാൻ നമ്മൾ മൂടിയിട്ട് വെച്ചില്ല, അപ്പൊ അതിനോട് താഴോട്ട് ഇറങ്ങിയിരുന്നു കുറച്ച് തവളയുടെ ഒക്കെ. അപ്പൊ അതിൽ പരമാവധി കൂടുതൽ സൈസുള്ള ബീറ്റാഫിഷ് ഒക്കെ ഈ തവളയുടെ ഒക്കെ കഴിച്ചു. ഇത് കഴിച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചാല് അവർക്ക് ദഹിക്കത്തില്ല, അതിനകത്ത് കിടന്നിട്ട് അവര് അതിന്റെ വയറ് വീർത്തിട്ട് ഒത്തിരി കുഞ്ഞുങ്ങൾ. ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ ആകെ ഷോക്ക്ഡ് ആയി, കാരണം ഒരുപാട് സൈസായ നല്ല കളറുള്ള ഫിഷുകളൊക്കെ എന്തായി ഈ ഒക്കെ കഴിച്ചിട്ട്. പിന്നെ അതിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് വിരലിൽ എണ്ണാവുന്ന തന്നെ പറയാം, അവരെ നമ്മൾ പിടിച്ച് മാറ്റി സെപ്പറേറ്റ് മോളിൽ ഫ്രിഡ്ജ് ടാങ്കിൽ കൊണ്ടുപോയി വളരെ കുറച്ച്, എന്നിട്ട് അതിന് മാത്രം നമ്മളിപ്പോൾ സെപ്പറേറ്റ് നല്ല ഫുഡൊക്കെ കൊടുത്ത് വളർത്തുന്നുണ്ട്. ഇനി പോയിട്ട് ഇപ്പൊ ഫിഷിന്റെ നിലവിലുള്ള സ്ഥിതിഗതികളും അതുപോലെ തന്നെ നമ്മൾ പുതിയ ബാച്ച് ഏതായാലും പോയതുകൊണ്ട് പോയത് പോയി, ഇനി അത് കരഞ്ഞുകൊണ്ട് ഇതൊരു കാലം. അപ്പൊ നമ്മൾ അടുത്തത് നോക്കി, ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞാണ് എന്തായാലും ഫിഷ് പോകും. അപ്പൊ നമ്മളിനി അത് സങ്കടപ്പെട്ടിരിക്കാതെ എന്തായാലും അടുത്ത ബാച്ചൊക്കെ ഉണ്ട്, നമ്മൾ വീണ്ടും ക്ലീൻ ആക്കി ഇതുപോലെ തന്നെ അടുത്ത ബാച്ച് അതിനകത്തേക്ക് ഇറക്കി വിടുക. ഫിഷ് വളർത്ത് ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞാണ്. അപ്പൊ ആരും വിഷമിക്കണ്ട, ഒന്ന് രണ്ട് ബാച്ചൊക്കെ പോയി എന്നോട് സങ്കടത്തോടെ, കാരണം ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞാണ് എന്തായാലും സംഭവിക്കും. അപ്പൊ നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾ എന്തായാലും സക്സസ്ഫുൾ ആവും. അവകാശം ഇത്രയും നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് നമ്മൾ ഇവിടെ വരുന്നത്, ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും ചെറിയ. നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി, കാരണം നിങ്ങൾ ചിലപ്പോൾ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ലാസ്റ്റ് അതങ്ങ് മറന്നു പോകും, അതാണ് പ്രശ്നം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പുതുതായിട്ട് കാണുന്നവരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി പേര് ഇതിൻ്റെ അപ്ഡേഷൻ ചോദിക്കുന്നുണ്ട് ഈ വീഡിയോ, കാരണം അത് രണ്ടോ മൂന്നോ പാർട്ട് നമ്മൾ ആദ്യം ചെയ്തായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിന് എത്ര കുഞ്ഞുങ്ങളുണ്ട്, എത്ര ഫിഷ് ചത്തു എന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. നമ്മുടെ ഫിഷ് ചാവാൻ കാരണം ഇതിനകത്ത് നോക്കിയാൽ മതി, നമ്മുടെ തവളയുടെ എഗ്ഗാണ് ഈ വല മുകളിൽ കിടക്കുന്നത്. ഇതൊക്കെ ഞാൻ കാണുന്നതൊക്കെ ഞാൻ എടുത്തിട്ടായിരുന്നു, പക്ഷേ അതിനെ താഴോട്ട് ഒരു ലെയർ ഇറങ്ങിയായിരുന്നു. അപ്പോൾ അത് ഇതിനകത്തുള്ള വലിയ കാണുന്നുണ്ട്, അതൊക്കെ ചത്തിറങ്ങി വലിയ ഫിഷുകളൊക്കെയാണ് ഇത് കഴിച്ചത്. കാരണം ചെറിയ കുഞ്ഞുങ്ങളത് കഴിക്കാൻ പറ്റിയില്ല, അപ്പോൾ അവർ കുറച്ച് പേര് മാത്രം ബാക്കിയായി. ഇതൊക്കെ അത്യാവശ്യം കണ്ടില്ല, നന്നായിട്ട് ടൈലും വന്നായിരുന്നു, ബോട്ടിലിംഗ് സ്റ്റേജ് ആയ ഫിഷൊക്കെയാണ് ഇത് കഴിച്ചത്. അപ്പോൾ ഇനി താഴെയൊക്കെ ഒരുപാട് ഫിഷ് ചത്തെടുക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി ഞാൻ ഇതിനകത്ത് കുറച്ച് പിടിച്ചിട്ട് എനിക്ക് കാണിച്ചു തരാം, ബാക്കി കുറച്ച് ആളുകളെ മാറ്റിയിട്ടുണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. ഓ ഗൈസ്, ഇപ്പോൾ കണ്ടില്ലേ നമ്മൾ എത്രയോ കഷ്ടപ്പാടാണ് ഇങ്ങനെ ഈ ചത്തെടുക്കുന്നത്. കാരണം നമ്മൾ 40 ദിവസത്തിൻ്റെ മുകളിലായി നമ്മളൊരു കെയർ ചെയ്ത് ഈ ലെവലിലെത്തി. അപ്പോൾ എൻ്റെ വയറ് വീർത്തിട്ടാണ് ചാവ്, കാരണം ദഹിക്കത്തില്ല തവളയുടെ മുട്ടൊക്കെ അവർ കഴിച്ചാൽ. അപ്പം ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക, കാരണം ചെറുതായിട്ടൊരു ശ്രദ്ധക്കുറവ് എൻ്റെ കയ്യിലുണ്ടായി, കാരണം അതിനകത്ത് അകത്തേക്ക് വീണത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇനി ശരിക്കും നമുക്ക് ഇതിനകത്തുള്ള ചെറിയ നമ്മളെ കൊതുകാലം ഉപയോഗിച്ച് ഇനി ഇത് മൂടണം, എന്നാലാണ് ഒരുവിധം തവളയുടെ ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിനകത്ത് മൊയിന പെട്ടെന്ന് ഫോമാൻ വേണ്ടി നമ്മളതിനകത്ത് ഉണങ്ങിയ വായൽ അതുപോലെ തന്നെ ബദാമിൻ്റെ ഇല മാവിലൊക്കെ ഇട്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ ചത്തിറക്കുന്നു, അതിനകത്ത് ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, കാരണം അവരിത് കഴിച്ചിട്ടില്ല, അവരും അതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ കിട്ടുന്ന അത്രയും പരമാവധി പിടിച്ചിട്ടുണ്ട്, അതുപോലെ അതിനകത്ത് കണ്ടേ താഴെ കിടന്നിരുന്ന കുറച്ച് തവളമുട്ട അതിനകത്തുണ്ട്. കാരണം ഇത് കഴിച്ചിട്ടാണ് ഇത് മൊത്തം പോയത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, കാരണം പോയി കഴിഞ്ഞ ശേഷം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്കിത് സംഭവിച്ചു, ഇനി നിങ്ങൾക്ക് ആർക്കും ഇതുപോലത്തെ പ്രശ്നങ്ങൾ സംഭവിക്കാതെ ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങളെ പോണ്ടുകൾ എപ്പോഴും നിങ്ങൾ നന്നായിട്ട് കവർ ചെയ്യുക. തവള എങ്ങനെ നമ്മൾ കവർ ചെയ്താലും അവർ വരും, എന്നാലും നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. വന്നതിന് ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവകാശ് നമ്മൾ ഇതിനകത്തുള്ള വെള്ളം ഒരു 4-5 ദിവസം നമ്മൾ അങ്ങനെ തന്നെ വെയിൽ കൊള്ളാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ അതിനകത്തുള്ള വെള്ളം മാറ്റിയിട്ട് നമുക്ക് അതിനകത്ത് പുതിയ ഫിഷ് ഇറക്കണം. അപ്പോൾ ആദ്യം നമ്മൾ അടി ഒത്തിരി വേസ്റ്റ് ഒക്കെ ഉണ്ട് പോണ്ടിനകത്ത്, അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് പുതിയ വെള്ളം നിറക്കണം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ആൽമണ്ട് ലീഫ് ഉണങ്ങിയ വായല, അതുപോലെ തന്നെ നമ്മൾ പിന്നെ കടലപിണ്ണാക്ക് കലക്കി ഒഴിക്കണം. എന്നിട്ട് നമുക്കൊരു 4-5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് ഫിഷിനെ ഇറക്കി വിടാനുള്ള ഒരു സെറ്റപ്പാണ് നമ്മൾ വീണ്ടും ചെയ്യാം. അപ്പോൾ അതിനകത്ത് ഒരുപാട് വേസ്റ്റ് ഉണ്ട്. അതുപോലെ ആദ്യം നമ്മൾ ആ കുളവാഴ അതുപോലെ തന്നെ ആഫ്രിക്കൻ പായലൊക്കെ എടുത്ത് അങ്ങ് ഒഴിവാക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഫിഷിനൊക്കെ മാറ്റിയ ശേഷം കുറച്ച് നമ്മൾ ഇതിനകത്ത് വെയിൽ കൊണ്ടോട്ടെ വിചാരിച്ച് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഇലകളും കച്ചറകളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ മാറ്റിയിട്ട് പിന്നെ നമുക്ക് നോക്കാം.
അതുപോലെ തന്നെ ഇതിന് താഴെ കിടക്കുന്ന വേസ്റ്റേജ് ഒക്കെ പരമാവധി നമുക്ക് വലിച്ചു ഒഴിവാക്കാം. ഫുള്ളായിട്ട് നമ്മൾ വെള്ളം ഒഴിവാക്കുന്നില്ല, കാരണം വെള്ളത്തിന് കൂടുതൽ ഡാമേജ് ഒന്നുമില്ല. എന്നാലും നമ്മൾ അടുത്ത ബാച്ചൊക്കെ ഇറക്കാനുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം അതിനകത്ത് നിർത്തുന്നു. പിന്നെ അടിയുള്ള വേസ്റ്റേജ് മൊത്തം നമുക്ക് പൈപ്പിട്ട് വലിച്ചിട്ട് ഒഴിവാക്കാം. അപ്പോൾ ഗൈസ് വെള്ളമൊക്കെ നമ്മൾ പകുതി മുക്കാലും നമ്മൾ വലിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ നെറ്റ് കൊണ്ട് ഒഴിവാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്ക് അതിനകത്ത് ചെറിയ ഫിഷൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാം വെള്ളം കൂടുതൽ ഡാമേജ് ഒന്നുമില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ഇതിനകത്തുള്ള മുക്കാൽ ഭാഗം നമ്മൾ വെള്ളം ഒഴിവാക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിനകത്ത് നമ്മൾ ഈ ലെവലിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഓൾറെഡി നല്ല അത്യാവശ്യം നമ്മൾ കുറച്ച് മഴയും വെയിലും കൊണ്ട് ഇൻഫോസ് വരെ കളിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വെള്ളത്തിന് കൂടുതൽ ഡാമേജ് ഒന്നുമില്ല. എന്നാലും നമ്മളൊരു വീണ്ടും നമ്മൾ ഫിഷ് ഇറക്കല്ല, അപ്പോൾ പകുതി മുക്കാലും നമ്മൾ വെള്ളം മാറ്റി. കാരണം ഏത് ഫിഷാണ് ചത്തത്, അവർ താളോടെ എഗ്ഗ് കഴിച്ചവർ മാത്രമേ ചത്തിട്ടുള്ളൂ. ബാക്കി കുറച്ച് ഫിഷ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന് കൂടുതൽ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും നിർത്തിയിട്ട് വേറെ വെള്ളം നമ്മൾ ഇതിനകത്ത് കടിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൊയിനെ പെട്ടെന്ന് കൾച്ചറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻഫോസൂര്യ ഫോം ആകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉണങ്ങിയ വാഴയില, അതുപോലെ തന്നെ ബദാമിൻ്റെ ഇല, മാവിൻ്റെ ഇലയൊക്കെ നമ്മൾ ഇട്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇട്ട്, അപ്പോൾ അതിനകത്ത് ഫിഷ് ചത്തെടുക്കുന്ന നമുക്ക് കാണാൻ പറ്റാത്ത സാഹചര്യം, എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു നെറ്റ് വെച്ചിട്ട് കിഴി കെട്ടിയിട്ട് വെക്കുന്നത്. അതായത് വെള്ളം കൂടുതൽ അഴുക്കായാലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും ഫിഷുകൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ഈ മെത്തേഡിൽ ചെയ്യുന്നത്. ഇത് ഇതാകുമ്പോഴും നമ്മൾ പെട്ടെന്ന് ഇൻഫോസൂര്യ ഫോം ആവുകയും മൊയിന പെട്ടെന്ന് സ്പ്രെഡ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു മെത്തേഡ് നമ്മൾ മാറ്റി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി കിഴി കെട്ടിയിട്ട് അതിനകത്ത് കിട്ടുകൊടുക്കുകയാണ്. പിന്നെ അതിനകത്തേക്ക് കുളവായ തിരിച്ച് വെക്കുകയും ചെയ്തു. ഇനി ഈ സമയത്ത് നമ്മളിത് മൂടി വെക്കുന്നില്ല, കാരണം കുറച്ച് വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മൊയിന ഫോം ആവുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് വെള്ളത്തിൽ ദ്രവിച്ച് ചേരും. മൂടി വെച്ചാൽ പാട കെട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു 3 ദിവസം ഗ്യാപ്പിൽ ഇത് ഇങ്ങനെ തന്നെ ഓപ്പൺ ആക്കി ഇടുന്നത്. മഴ പ്രശ്നമാണ്, വൈകിട്ട് നമുക്ക് മൂടി വെക്കാം. പിന്നെ അതിനകത്തേക്ക് നമുക്കൊരു 3 ദിവസം കഴിഞ്ഞിട്ട് മൊയിന ഇറക്കി വിടുകയും ചെയ്യാം. ഇപ്പോൾ ഇന്നത്തേക്ക് 3 ദിവസമായി. ഇപ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമ്മൾ മൊയിനെ ഇറക്കി വിടുന്നതിന് മുന്നായിട്ട് നമുക്ക് ഫീഡ് വേണ്ട. മൊയിനൊക്കെ അതിനകത്ത് ഇൻഫോസൂര്യ ഉണ്ട്. എന്നാലും നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് കൾച്ചറാൻ വേണ്ടി നമ്മൾ കുറച്ച് ഇത്രയും കടലപ്പിണ്ണാക്കി എടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ തെളി മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ വേസ്റ്റേജ് നമ്മൾ അതിനകത്തേക്ക് ഒഴിക്കുന്നില്ല. വേസ്റ്റേജ് ഒഴിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് പാട കിട്ടും, പിന്നെ ഒടുക്കത്തെ സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് മൊയിനെയും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇറക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം ഞാൻ ഈ ഗ്ലാസ്സിൽ കുറച്ച് എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതേ കളർ മതിട്ടോ, കൂടുതൽ വേണമെന്നില്ല. ഇതേപോലത്തെ 2 കപ്പ് നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചിടും, കാരണം വെള്ളം ഏകദേശം 1000 ലിറ്ററോളം ഉണ്ട് നമ്മളീ പോണ്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 2 കപ്പിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മൊയിന അതിനകത്തേക്ക് ഇറക്കി വിട്ടു. പിന്നെ നമ്മൾ ഏകദേശം 4 ദിവസം ഗ്യാപ്പ് വീണ്ടും കൊടുത്തിട്ടുണ്ട്. കാരണം അതിനകത്ത് പറഞ്ഞല്ലോ ഈ മൊയിന ഫോം ആയുള്ള ടൈമാണ്. അതിന് ശേഷമാണ് നമ്മൾ അതിനകത്തേക്ക് ഫിഷിനെ ഇറക്കി വിട്ടു. നമ്മൾ അതിനകത്തേക്ക് കടലപ്പിണ്ണാക്കൊക്കെ കലക്കി ഒഴിച്ചു കൊടുത്തു. അപ്പം 3 ഡേയ്സ്. അപ്പോൾ ഇന്നാണ് നമ്മൾ അതിനകത്തേക്ക് മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി വിടുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ പിടിച്ച കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അവർ വളരെ വീക്കായിരുന്നു. അവരെ ഞാൻ സെപ്പറേറ്റ് ഫ്രിഡ്ജ് ബോക്സിലിട്ട് കറക്റ്റ് 2 നേരം പിന്നെ കൂത്താടി അതുപോലെ തന്നെ മൊയിനൊക്കെ ഫീഡ് ചെയ്തിട്ട് അവർ നന്നായിട്ട് കെയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഗ്രോത്ത് അത്യാവശ്യം ഇപ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ട്. ഇതിനേക്കാൾ എത്രയോ സൈസും ഗ്രോത്തും കളറുള്ള വലിയ ഫിഷുകളാണ് അതിനകത്ത് ഈ തവളയുടെ എഗ്ഗ് കഴിച്ചിട്ട് അവർ അടിച്ചു പോയത്. അപ്പോൾ ഇവരെ നമുക്ക് കുറച്ച് അക്വറിയത്തിലിട്ട് ഞാൻ കാണിച്ചുതരാം. അവർ കുറച്ച് ഫീഡൊക്കെ ചെയ്ത് കാണിച്ചുതരാം. അവരുടെ ഗ്രോത്തും ടൈലിൻ്റെ സൈസൊക്കെ ഇവർ ബോട്ടിൽ ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം നമ്മൾ ചെയ്യുന്നില്ല.
ഗൈസ് നമ്മൾ അതിനകത്തേക്ക് ഇറക്കാൻ വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഇവിടെ കുറച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. ഇവര് മൂന്ന് ട്രൈ അവിടെ ഒരു ട്രൈ ഉണ്ട്, എല്ലാം കൂടി നമുക്ക് പിടിച്ചിട്ട് അതിനകത്തേക്ക് ഇറക്കി വിടാം. ഇവര് നമ്മള് ഒരു രണ്ട് വേഷനാണ്, നമ്മള് ഇങ്ങനെ മൂന്ന് പദത്തിലിട്ടെന്നുള്ളൂ. അപ്പൊ നമ്മൾ ഏതായാലും ഇപ്പം അതിന് നല്ല ഗ്രോത്ത് ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോ ഇതിനകത്ത് കുറച്ച് വേസ്റ്റേജ് ഒക്കെ ഉണ്ട്. ആദ്യം ഒരു പാത്രത്തിന് വേസ്റ്റേജ് വെച്ചിട്ട് മറ്റേ ട്രൈ എന്നൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് പിടിച്ചിടാം. ഓക്കെ, അപ്പം നമ്മൾ ആ രണ്ട് ടാങ്കിന്നും ഈ സെൻറ്ററത്തെ ബേസിലേക്കാണ് നമ്മൾ ഫിഷിനെ മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഒന്നിച്ചിട്ട് കൊണ്ടുപോകാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡൊന്നും രണ്ട് ദിവസമൊന്നും ഫിഷിനെ ഫുള്ളായിട്ട് പിടിച്ചിട്ടുണ്ട്. ഓവർ സൈസ് നമ്മൾ അതിനകത്ത് പിടിച്ചിട്ടില്ല, അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിനകത്ത് കൊണ്ടുപോയി ഇറക്കണം. അപ്പോൾ ഗൈസ് ഇതിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, ഒരു ബാച്ച് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ കുറച്ച് കുട്ടികളുണ്ട്, അവരും കൂടെ നമുക്ക് അതിനകത്ത് ഗാർഡ് ചെയ്യാം. ഇത് കുറച്ച് വലിയ സൈസ് ആയതൊക്കെ ഉണ്ട്, അവ നമുക്ക് പിടിക്കുന്നില്ല. ആ മീഡിയം സൈസ് അതൊക്കെ അതും കൂടി ഏതായാലും നമ്മൾ അതിനകത്ത് ഇറക്കിയിട്ട് അത്യാവശ്യം സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ അതിനകത്തേക്ക് വിടാം. നമുക്ക് അപ്പോൾ ആദ്യം നോക്കത്തുള്ളൂ. അത്യാവശ്യം ഇത് വെള്ളം ഒരിക്കലും ഡാമേജ് ഇല്ല. അതിനകത്ത് നമ്മൾ ആൽമണ്ട് ലീഫ് ഉണങ്ങിയ വായിലൊക്കെ ഇട്ടുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഈ കളറ്. ഫിഷിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ആക്റ്റീവ് ആണ്. അപ്പോൾ അവരെ നമ്മൾ പിടിച്ചിട്ട് കൂടുതലേക്ക്, അത്യാവശ്യം ഫിഷ് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് കിടന്ന് വല്ലതും വരണ്ട, ഇതിനെ നമുക്ക് വേറെ മാറ്റണം. ഇതൊക്കെ ഇതിനകത്ത് കണ്ടിട്ട് അപ്പോൾ നമ്മൾ എല്ലാ ബേസിൽ നിന്ന് കളക്ട് ചെയ്ത ഫിഷ് നമ്മളൊരു ബേസിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നോക്കിയാൽ മതി, ഇത്ര ഫിഷാണ് നമ്മൾ അതിനകത്തേക്ക് ഇറക്കുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ അവർക്ക് നന്നായിട്ട് ഫീഡ് ചെയ്യണം. മൊയിന അതുപോലെ തന്നെ കൂത്താടിയൊക്കെ ഒരു നാല് ദിവസത്തേക്കുള്ള ഫുഡ് അവർക്ക് അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് വെച്ചിട്ടുണ്ട്, ഏകദേശം ഒരു 15-20 മിനിറ്റ് നമ്മൾ ഇതിനകത്ത് വെക്കും. കാരണം വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ്. പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും നമ്മൾ ഇത്രയും കൂടുതലൊക്കെ വെള്ളമല്ലേ. അപ്പോൾ നമ്മൾ ഒരു 15-25 നമുക്ക് ഇറക്കി വിടാം. ഓക്കെ, അവകാശം 15 മിനിറ്റിൽ കൂടുതലായിട്ടുണ്ട്. ഇനി നമുക്ക് പിശിനെ അതിനകത്ത് ഇറക്കി വിടാം. അതിനുശേഷം നമ്മളിത് മൂടണം. ഞാൻ പറഞ്ഞല്ലോ മഴ പ്രശ്നമുണ്ട്, അപ്പോൾ ഇനി ഇത് ഇറക്കി വിടുകയാണ്. ഇറക്കി ഇട്ടിട്ട് ഇപ്പോൾ നോക്കാം. ഇപ്പം ഒരു പയ്യനകത്തേക്ക്, ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം മൊയിന കൾച്ചറായിട്ടുണ്ട്. ഇവർക്ക് ഒരു 4 ദിവസത്തെ ഇനി ഫുഡ് വേണ്ട, അവർക്കുള്ള ഫുഡ് ഇതിനകത്തുണ്ട്. കനത്തിനും ഫിഷിനുള്ള ഫുഡ് അതിനകത്തുണ്ട്. നമ്മളിനി അവരെ ഇറക്കി വിടുകയാണ്. പയ്യെ ഇതാണ്.